ചോദ്യം: പുതുവസ്ത്രം ഉപയോഗിക്കുന്നതിന് മുമ്പ് അലക്കേണ്ടതുണ്ടോ? ഉത്തരം: നജസാകാൻ സാധ്യതയില്ലാതിരിക്കുമ്പോൾ അലക്കൽ അനാചാരമാണ്. അലക്കേണ്ടതില്ല. നജസുള്ളതായി സംശയം ഉണ്ടെങ്കിൽ അലക്കൽ സുന്നത്താണ്. ചോദ്യം: ഉളൂഅ് എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? ഉത്തരം: ശോഭ, തിളക്കം, വൃത്തി എന്നൊക്കെയാണ് ഉളൂഅ് എന്നതിൻ്റെ അർത്ഥം. വലാഅത്ത് എന്ന ധാതുവിൽ നിന്ന് ഉയർകൊണ്ടതാണ് ഉളൂഅ് എന്ന പദം. ചോദ്യം: ഉളൂഅ് ഫർളാക്കപ്പെട്ടതെന്ന്? ഉത്തരം: ഇസ്രാഇന്റെ രാത്രിയിൽ നിസ്കാരം ഫർളാക്കപ്പെട്ടതോടൊപ്പം തന്നെയാണ് ഉളൂഉം ഫർളാക്കപ്പെട്ടത്. ചോദ്യം: ഉളൂഅ് ഈ സമുദായത്തിന്റെ പ്രത്യേകതയാണോ? ഉത്തരം: ഇന്ന് നിലവിലുള്ള പ്രത്യേക രീതിയിലുള്ള ഉളൂഅ് ഈ സമുദായത്തിന്റെ പ്രത്യേകതയാണ്. ചോദ്യം: ഉളൂഅ് നിർബന്ധമാക്കപ്പെട്ടതിന്റെ യുക്തിയെന്ത്? ഉത്തരം: അല്ലാഹുവുമായുള്ള അഭിമുഖമാണ് നിസ്കാരം. അതിന് പരമാവധി ശുദ്ധി വരുത്തുക എന്നതാണ് ഉളൂഇന്റെ ലക്ഷ്യം. ചോദ്യം: സോഡാവെള്ളം കൊണ്ട് ഉളൂഅ് ചെയ്യാമോ? ഉത്തരം: അത് കൃത്യമായി പറയണമെങ്കിൽ സോഡാവെള്ളത്തിൽ എന്തെല്ലാം ചേർക്കുന്നുവെന്നറിയണം. സാദാ തഹൂറായ വെള്ളമാണെങ്കിൽ ഉളൂഅ് ചെയ്യാമെന്ന് പറയേണ്ടതില്ലല്ലോ. ചോദ്യം: ഉളൂഅ് ചെയ്യാൻ തയ്യാർ ചെയ്ത ഹൗളും ടാപ്പുമുണ്ടെങ്കിൽ ഏതിൽ നിന്ന് ഉളൂഅ് ചെയ്യലാണ് പുണ്യം? ഉത്തരം: ടാപ്പിൽ നിന്ന്. ചോദ്യം: ഉളൂഇന്റെ ശേഷിപ്പ് വെള്ളത്തിൽ നിന്ന് അല്പം കുടിക്കൽ സുന്നത്തുണ്ടല്ലോ. സമുദ്രം, ഹൗള് എന്നിവയിൽ നിന്ന് കുടിക്കൽ സുന്നത്തുണ്ടോ? ഉത്തരം: ഇല്ല. ഉളൂഇനായി ഒരുക്കപ്പെട്ട വെള്ളത്തിൽ നിന്നാണ് കുടിക്കൽ സുന്നത്തുള്ളത്. ബക്കറ്റിലെ വെള്ളം പോലെ ഉളൂഅ് ചെയ്യാൻ ഒരുക്കപ്പെട്ട വെള്ളം എന്നാണ് ഫുഖഹാ പറഞ്ഞത്. ചോദ്യം: സംസം വെള്ളം കൊണ്ട് ഉളൂഅ് ചെയ്യാമോ? ഉത്തരം: അതെ, കറാഹത്ത് പോലുമില്ല. അതുകൊണ്ട് നജസ് ശുദ്ധിയാക്കുന്നതും തെറ്റല്ല. ചോദ്യം: രണ്ട് സംഭോഗങ്ങൾക്കിടയിൽ ഉളൂഅ് ചെയ്യൽ സുന്നത്തുണ്ടോ? ഉത്തരം: അതെ, സുന്നത്തുണ്ട്. ചോദ്യം: ഉളൂഅ് പുതുക്കൽ എപ്പോഴാണ് സുന്നത്തുള്ളത്? ഉത്തരം: എടുത്ത ഉളൂഅ് കൊണ്ട് ഏതെങ്കിലും ഒരു നിസ്കാരം നിർവഹിച്ച ശേഷം. അതിനു മുമ്പ് ഉളൂഅ് ചെയ്യൽ കറാഹത്താണ്. ഇത് പ്രത്യേക ഇബാദത്താണെന്ന് കരുതിക്കൊണ്ട് നിർവഹിക്കുന്നതാണെങ്കിൽ നിഷിദ്ധവുമാണ്. ചോദ്യം: സംയോഗശേഷം ഉറങ്ങാൻ വേണ്ടി ഉളൂഅ് ചെയ്യുമ്പോൾ എന്താണ് നിയത്ത് ചെയ്യേണ്ടത്? ഉത്തരം: ഉറങ്ങാൻ വേണ്ടി സുന്നത്തായ ഉളൂഅ് നിർവഹിക്കുന്നുവെന്ന് കരുതിയാൽ മതി. ചോദ്യം: ഐസ് കൊണ്ട് ഉളൂഅ് ചെയ്യാമോ? ഉത്തരം: ഐസ് ഉരുകി വെള്ളം അവയവങ്ങളിൽ ഒലിക്കുന്ന നിലയിലാണെങ്കിൽ പ്രസ്തുത ഉളൂഅ് ശരിയാകും. ചോദ്യം: തർത്തീബ് നിർബന്ധമില്ലാത്ത ഉളൂഅ് ഉണ്ടോ? ഉത്തരം: ഉണ്ട്. പുതുമഴ പെയ്താലുള്ള വരുവെള്ളത്തിൽ നിന്ന് ചെയ്യുന്ന ഉളൂആണത്. പുതുമഴവെള്ളം ഉളൂഇന്റെ അവയവങ്ങളിൽ ചേരൽ മാത്രമാണ് പ്രസ്തുത ഉളൂഇന്റെ ഉദ്ദേശം. അതിന് തർത്തീബ് വേണ്ട. ചോദ്യം: പ്രസ്തുത ഉളൂഅ് കൊണ്ട് നിസ്കരിക്കാമോ? ഉത്തരം: പറ്റില്ല. ഉളൂഅ് ആവശ്യമായ ഒരു കാര്യവും ഈ ഉളൂഅ് കൊണ്ട് നിർവഹിക്കാൻ പറ്റില്ല. വെറും ബറക്കത്തിന്റെ ഉളൂആണിത്. ചോദ്യം: ഉളൂഇൽ 4 അവയവം നിർബന്ധമാക്കപ്പെട്ടതെന്തുകൊണ്ട്? ഉത്തരം: മനുഷ്യർ കൂടുതൽ തെറ്റ് ചെയ്യുന്നത് കൈകൾ, മുഖം, തല എന്നീ 4 അവയവങ്ങൾ കൊണ്ടാണ്. അവ ഉളൂഇലൂടെ ശുദ്ധീകരിക്കുകയാണ്. ഇതാണ് 4 അവയവങ്ങളെ തിരഞ്ഞെടുത്തതിലെ യുക്തി. ചോദ്യം: തല കഴുകാൻ കൽപ്പിക്കാതെ തടവാൻ കൽപ്പിച്ചതെന്തുകൊണ്ട്? ഉത്തരം: മറ്റ് അവയവങ്ങളെക്കൊള്ള ചേർത്തിയിട്ട് മിക്ക സമയത്തും മറഞ്ഞുകൊണ്ടിരിക്കുന്ന അവയവമാണ് തല. അതിനാൽ ചുരുങ്ങിയ ശുദ്ധി കൊണ്ട് തലയിൽ മതിയാക്കി. ചോദ്യം: ക്യൂടെക്സ് വിരലുകളിലുണ്ടെങ്കിൽ ഉളൂഅ് സാധുവാകുമോ? ഉത്തരം: വെള്ളം ചേരാത്തതാണെങ്കിൽ ഉളൂഅ് സഹീഹാവില്ല. കട്ടിയുള്ള തരം ക്യൂടെക്സ് ആണ് ഇന്ന് കാണപ്പെടുന്നത്. അത് വെള്ളം ചേരുന്നതിനെ തടയും. ചോദ്യം: നിസ്കാരത്തിലെ നിയത്തിലെ ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടി എന്ന് ചേർത്തി പറയും പോലെ ഉളൂഇന്റെ നിയത്തിൽ സുന്നത്തുണ്ടോ? ഉത്തരം: അതെ, സുന്നത്തുണ്ട്. ചോദ്യം: ഉളൂഅ് ചെയ്യാൻ വേണ്ടി ഇരിക്കൽ സുന്നത്തുണ്ടോ? ഉത്തരം: അതെ. വെള്ളം ശരീരത്തിലേക്ക് തെറിക്കാത്ത സ്ഥലമാണെങ്കിൽ ഉളൂഅ് ചെയ്യുന്നവന് ഇരിക്കൽ സുന്നത്തുണ്ട്.